നമുക്കൊന്ന് കെട്ടി നോക്കാം. ഭയങ്കര പുറത്ത് ഭയങ്കര ഒച്ചയാണ്. അപ്പൊ ഇസുവിന് ഭയങ്കര പേടി. അവള് എന്താ പറയാ ആകെ മൊത്തം ഇതായിട്ട്. അപ്പൊ ചെവിയില് കോട്ടൺ വെക്കാൻ കുറച്ച് പേര് പറഞ്ഞു. ഞങ്ങളത് നോക്കി, പക്ഷെ അവളെ സമ്മതിക്കുന്നില്ല എന്നാണ് എന്റെ വിശ്വാസം അല്ലെ. ഇങ്ങനെയാണ് പ്രവീൺ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര കാര്യമായിട്ട് വീട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇസു ദീപാവലി ആഘോഷം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഞങ്ങള് എന്താ പറയാ ഒച്ചയുള്ള സംഭവങ്ങളൊന്നും മേടിച്ചിട്ടില്ല. ജസ്റ്റ് ബിക്കോസ് ഓഫ് ഇസു. പിന്നെ എനിക്കും പേടിയാണ്, അത് വേറെ കാര്യം. ഞങ്ങളിത് ഇസു ഇന്നലെ പടക്കം വിട്ട് ജിസു പേടിച്ചിരിക്കുക. അപ്പൊ ഇസുവിന് സന്തോഷം വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് കാറ്റുണ്ട്. ഇസുവിന്റെ ഫ്രണ്ട്സ് ആണ് ഇവിടെ കാണുന്നത്. കുറച്ച് പൂത്തിരി വാങ്ങിയിട്ടുണ്ട് ഇസുവിന് സന്തോഷം വരാനായിട്ട്. സന്തോഷം വരുമോ പേടി വരുമോ എന്നറിയില്ല. ഫുള്ള് പാടിയല്ലേ. ഇസു അകത്ത് കയറിയ കാണിച്ചു തരാം. ഇസുദേ വിളിക്കുന്നു. ഇസുദേ അവരെ വിളി. അത് കത്തുന്നില്ലേ? സുധോക്കിയേ കത്തുന്നില്ലല്ലോ. ചെല്ല്. അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെല്ലടി ഇസോ. ഇസു ദേ ഇവരുടെ അടുത്ത് കളിക്കാന്. പക്ഷെ ഇവർക്കൊക്കെ ഇസുവിനെ പേടിയാണ്. അവക്ക് പേടിയില്ല. ആണോ? ഇവക്ക് പേടിയില്ല സത്യ. ടാറ്റ പറ ചേച്ചിക്ക്. എന്തുവാ? നിന്റെ ഫ്രണ്ട്സ് ഒക്കെയാണ്, പക്ഷെ അവള് ഇടക്കിടക്ക് ഇവളുടെ സ്വഭാവം അങ്ങ് മാറും. ഇല്ലാത്തോണ്ട് അത് ഇഷ്ടപ്പെട്ടു. ഇതൊരു 10 മിനിറ്റ് കത്തും കേട്ടോ. ഇത് എത്ര എണ്ണം ഉണ്ട്? ഇത് കൊറേ തീയും തീരുമല്ലോ. കുഞ്ഞങ്ങോട്ട് പോണ്ട കേട്ടോ. അത് കത്തിക്കട്ടെ. മോനിക്ക് അമ്മ എടുത്തു നിൽക്കണേ. സൂചേട്ടാ മാറിക്കണേ. സൂചേട്ടാ മാറിക്കേ. അയ്യോ ഒന്നും കളഞ്ഞിട്ട് പോകാ. മാസ്ക് എടുത്ത് പോയി സൂർജേട്ടാ പൊടി. പക്ഷെ പോകാം. അച്ഛനായി പോയി, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നില്ല. സൗണ്ട് ഇല്ലല്ലോ. അത് ആദ്യമായിട്ട് കാണുന്നുണ്ടോ? കുറച്ച് കത്തിക്കുമ്പോ ശരിയായിക്കോളും. മാറിക്കേ സൂർജേട്ടാ. മാറേ കാല് കൊള്ളല്ലേ സൂർജേട്ടാ. അത് ഇങ്ങോട്ടൊന്നും വരത്തില്ലല്ലോ അല്ലേ? ഇഷ്ടായോ? എന്തോന്ന് അച്ഛനാണ് അത്ര. ദേഷ്യം വരുന്നുണ്ട്. ഇനി വേണോന്നാണോ അറിയത്തില്ലേ. ഇഷ്ടപ്പെട്ടത്
ഗൈസീസു ഞങ്ങൾ പൂത്തിരിയും അതും ഇതൊക്കെ കത്തിക്കുന്ന കണ്ടിട്ട് എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ എല്ലാം കണ്ടോണ്ടിരിക്കുവായിരുന്നു. സൗണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇസുവിന് ഇഷ്ടപ്പെട്ടിരിക്കുവായിരുന്നു. പക്ഷെ പ്രശ്നം പറ്റിയത് വീണ്ടും അപ്പുറത്തുള്ളവരൊക്കെ പടക്കം പൊട്ടിച്ചു തുടങ്ങി. ഭയങ്കര സൗണ്ടായി. ഒരു മാലപ്പടക്കോ അങ്ങനെ എന്തോ ഒരു ഭയങ്കര സൗണ്ട് കേട്ടു. അങ്ങനെ പേടിച്ചു, പിന്നെ ഓടി അകത്ത് കയറി. എല്ലാം കണ്ടോണ്ട് ഞങ്ങളുടെ കൂടെ പുറത്ത് നിൽക്കുമായിരുന്നു എൻ്റെ കൂടെ നിന്ന്. ഇപ്പൊ പിന്നെയും പേടിച്ച് ആ സൗണ്ട് കേട്ടേ പിന്നെ ഇപ്പൊ ഇങ്ങനെ പേടിച്ചിരിക്കാം. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ബാക്കി കത്തിച്ചില്ല. ബാക്കി ഞങ്ങൾ അവിടെ തന്നെ വെച്ചു. പൂത്തിരിയൊക്കെ ഇസുവിനെ കാണിക്കാൻ വേണ്ടി മേടിച്ച പൂത്തിരി എല്ലാം ഇരിക്കുക. ആക്ച്വലി ഇന്നലെ പടക്കം പൊട്ടിച്ച് പേടിച്ചിരിക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ വൈകിട്ട് പോയിട്ട് പൂത്തിരിയൊക്കെ മേടിച്ച ഇസുവിന് ഇഷ്ടമാവുന്ന ഇസുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ പണി പാളി. എല്ലാം സന്തോഷിച്ച് വന്നപ്പോൾ തന്നെ വീണ്ടും അപ്പുറത്തുള്ളവരൊക്കെ പടക്കം പൊട്ടിച്ചു തുടങ്ങി. ഇനി കാരണം ദീപാവലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവർക്ക് പടക്കം കാണിച്ചു കൊടുക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും പൂത്തിരിയൊക്കെ വീണ്ടും. ആ കൊടച്ചക്രവും ഇതൊക്കെ കത്തിയപ്പോൾ കൊടച്ചക്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ തറയിൽ കിടന്ന് കറങ്ങുന്നത് നല്ല രീതിയിൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും പറയാ തറച്ചക്ര. ആ സാധനം തറയിലിരുന്ന് കറങ്ങുന്ന സാധനം. ആ സാധനം ഭയങ്കരമായിട്ട് ഈയടോ എനിക്കറിയില്ല എന്തെങ്കിലും ആട്ടെ. ആ കൊടച്ചക്രം മറ്റേ മോളോട്ട് പോകുന്നതാണ്. ആ അപ്പൊ തറച്ചക്രം ആ മോളോട്ട് പൊങ്ങത്തില്ല. അതിനെന്താ പറയാ കൊട പോലെ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ് അവൾ. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മുടെ ലേസ് മീഡിയയിലെ പ്രവീൺ ചേട്ടൻ പറഞ്ഞായിരുന്നല്ലോ എന്തോ ഇങ്ങനെ എന്തോ കെട്ടുമ്പോഴത്തേനും എന്തോ അതിന്റെ മസിലിനോ ഇങ്ങനെയാണെന്ന് പറഞ്ഞേ. മസിലൊക്കെ കുറച്ച് മുറുകുമ്പം അതിങ്ങനെ പേടി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ് നിന്ന് വരുന്നുണ്ട് കെട്ടാനായിട്ട്. നമുക്കൊന്ന് കെട്ടി നോക്കാം. പുറത്ത് ഭയങ്കര ഒച്ചയാണ്. അപ്പൊ ഇസുവിന് ഭയങ്കര പേടി. അവള് എന്താ പറയാ ആകെ മൊത്തം ഇതായിട്ട്. അപ്പൊ ചെവിയില് കോട്ടൺ വെക്കാൻ കുറച്ച് പേര് പറഞ്ഞു. ഞങ്ങളത് നോക്കി, പക്ഷെ അവളെ സമ്മതിക്കുന്നില്ല എന്നാണ് എന്റെ വിശ്വാസം. അല്ലെ, ഇങ്ങനെയാണ് പ്രവീൺ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അതുപോലെ കെട്ടിയിട്ടുണ്ട്. ഓക്കെ ആവുമോ നോക്കാം. ഓക്കെ ആണോ മോൻ? പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അപ്പം ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ പുള്ളി കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചെയ്തപ്പോൾ പറഞ്ഞതാണ് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് ചെയ്തു നോക്കാം. അപ്പം റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ അറിയത്തില്ല, പുള്ളിക്കും അറിയത്തില്ലായിരുന്നു. പുള്ളി പറഞ്ഞു ചെയ്ത് നോക്കിയാൽ എങ്ങനെയാവും എന്നുള്ളതാണ്. ഞാൻ എന്തായാലും ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇസുവിന്റെ പേടി മാറുമോ ഇല്ലയോ എന്ന്. ഇസുവിന്റെ മസിലെല്ലാം മുറുകിയിരിക്കുമല്ലേ? മുറുകിയിരിക്കുമല്ലേ ഇസുവിന്റെ മസിലെല്ലാം? ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഓക്കെ ആണോ അച്ഛനമോൻ? അച്ഛനമോൻ ഓക്കെ ആണോ? ആണോ? അതങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. ഇവർക്ക് ഉണ്ടല്ലോ, ഞാൻ ഇടയ്ക്ക് ഇവള് പുറത്ത് മഴ നനഞ്ഞിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് വരുമ്പോഴത്തേനും ഞാൻ ഇവളുടെ തോർത്ത് തന്നെ എടുത്ത് മേത്തും ചുറ്റി കൊടുക്കുവേ നനയാതിരിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടല്ലോ ഇവളിങ്ങനെ അങ്ങ് വെച്ചോണ്ട് നിൽക്കുമായിരുന്നു. എടുത്ത് കളയാനൊന്നും നോക്കത്തില്ല. അവൾക്ക് അത് ഇഷ്ടമാവും പണ്ടോട്ടെ. കള്ളി പിന്നാണോ നോക്കട്ടെ. വാ വന്നേ അച്ഛൻ നോക്കട്ടെ. അച്ഛനോട് ചോദിക്കട്ടെ ഓക്കെ ആണോ നോക്കട്ടെ. പേടിച്ചിരിക്കുവാണോ അച്ഛന്റെ മോള്? ഓക്കെ ആയോ? അത് കെട്ടിയ പിന്നെ അവിടെ നനങ്ങിയിട്ടില്ല കേട്ടോ. അമ്മ വരുന്നു. വാ. ഇല്ല, അത് കെട്ടിയ പിന്നെ അങ്ങനെ നിൽക്കുക. എന്താന്ന് അറിയില്ല. പേടി മാറിയിട്ടാണോ അതോ പിന്നെ പേടി കൂടിയോ? എനിക്ക് എന്താ സംഭവിച്ചെന്താ എനിക്ക്? ഇല്ല, അവക്കത് കെട്ടുന്നതൊക്കെ ഇഷ്ടം. ഞാൻ തോർത്ത് കെട്ടി കൊടുക്കുമ്പോഴും നിൽക്കും. വാ മുമ്പാ വാ. ഇതേണ്ട കുഞ്ഞിന്റെ കളിപ്പാട്ടങ്ങള്. അയ്യോ, കുഞ്ഞിന്റെ പിങ്ക് കളർ കളിപ്പാട്ടം എന്തിയാ മോനെ പിങ്ക് കളർ? അതിന്റെ ഇടയിൽ അത് നോക്കാനുള്ള നിന്റെ മനസ്സ്. ദേണ്ട പിങ്ക് കളർ കളിപ്പാട്ടം. അത് മേടിക്കുന്നില്ല കേട്ടോ, പേടിച്ച് വിറച്ചിരിക്കുകയാണ്. നമ്മുടെ പൊന്നാണോ ഇത്? അമ്മയുടെ അച്ഛന്റെ അടുത്തിരുന്ന ആരാണ് കുഞ്ഞിനെ ഇവിടെ വഴക്ക് പറയാൻ പോകുന്നേ? ഇത് കെട്ടി കൊടുത്തപ്പോ തൊട്ട് ഇങ്ങനെ തന്നെ നിൽക്കുവാണ്. കുഴപ്പം ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ സൗണ്ട് കേട്ടപ്പോ എനിക്ക് തോന്നുന്നു, നേരത്തെ അവള് സൗണ്ട് കേട്ടപ്പോ ഒരു വെപ്രാളം കാണിക്കുന്നുണ്ട്. ഇപ്പൊ അവള് സൗണ്ട് കേട്ടപ്പോ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു. അവള് പേടിച്ചിട്ടില്ല. ഇപ്പൊ പടക്കം പൊട്ടുന്ന കേട്ടിട്ട് അവള് പേടിച്ചിട്ടില്ല. ഇനി ഇത് വർക്കൗട്ട് ആയെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ എന്താ പറയാ, നമ്മളിങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് നമുക്ക് തോന്നുകയാണോന്നും അറിയത്തില്ല. പക്ഷെ നോക്കാം, കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവളെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. പക്ഷെ കാരണം ഇതുവരെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് ഭയങ്കരമായിട്ട് പേടിച്ച് ഓരോ പടുത്ത് പൊട്ടുമ്പോഴും വിറച്ച് പേടിച്ച് എന്റെ മടി ചാടി കയറി ഇരിക്കുമായിരുന്നു. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഒരു പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് അവൾ അവിടെ തന്നെ ഇരുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചാടി അകത്ത് കയറിയേനെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഓടി കട്ടിന്റെ അടിയിലോട്ട് കയറിയേനെ. ഇത് രണ്ടും ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു.